നിരഞ്ജൻ സാറിനെ പോലെ ഒരാൾ പരസ്യമായ ഒരു പെണ്ണുമായി കറങ്ങി നടക്കുന്ന് എനിക്ക് തോന്നില്ല. സ്വഭാവത്തിൽ കുറച്ച് പങ്ക്ച്വാലിറ്റിയും സീരിയസ്നെസ്സും ഒക്കെ ഉണ്ടെങ്കിലും ഇക്കാര്യത്തിൽ അദ്ദേഹം പെർഫെക്റ്റാ. ഓക്കേ, സമ്മതിച്ചു, നിരഞ്ജൻ പെർഫെക്റ്റ് ആണ്. പക്ഷേ ഞാൻ ചോദിച്ച പല ചോദ്യങ്ങൾക്കും കൃത്യമായൊരു ഉത്തരം പറയാൻ നിരഞ്ജന് കഴിഞ്ഞിട്ടില്ല. റെക്കോർഡിങ്ങുകൾ ഒഴിവാക്കി എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ കൃത്യമായൊരു സ്ഥലപ്പേര് പോലും പറയാൻ കഴിയുന്നില്ലെങ്കിൽ അതിൽ നിന്നും ഞാൻ എന്ത് മനസ്സിലാക്കട്ടെ? ഒരുപക്ഷെ അത് മാഡത്തിനോട് പറയാൻ തക്ക സീരിയസ്നെസ് ഉള്ള കാര്യമല്ലാത്തതുകൊണ്ടായിരിക്കാം. സീരിയസ്നെസ് ഇല്ലാത്തത് കൊണ്ടല്ല, മാറ്റർ സീരിയസ് ആയതുകൊണ്ട്. ഞാൻ പലതും അറിയരുതെന്ന് നിരഞ്ജൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നു. ദാറ്റ്സ് ദ റിയാലിറ്റി. മാഡം, ഒരു സംശയം മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ പിന്നേത് പലതായി പിരിഞ്ഞു വലുതാകാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. അതാ ഇപ്പൊ മാഡത്തിന് സംഭവിക്കുന്നത്. യമുന എന്തായി എന്നെ കുറിച്ച് കരുതിയത്? കേട്ടതിൽ പാതിയും കേൾക്കാത്തതിൽ പാതിയും മനസ്സിൽ വെച്ച് പെരുപ്പിച്ചുകൊണ്ട് നടക്കുന്ന വെറും നാട്ടിൻ പുറത്തുകാരി പെണ്ണാണ് ഞാനെന്നോ? അതോ ഒരു തന്നെ ഇഷ്ടപ്പെട്ടു പോയാ അവൻ മറ്റൊരു പെണ്ണിനെ നോക്കാൻ പോലും പാടില്ലാന്ന് വാശി പിടിക്കുന്ന ഒരു തരം നോൺസെൻസ് ലവറാണെന്നോ? അല്ല യമുന, മൂന്ന് പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഏജൻസി സെർവ് ചെയ്യുന്ന ഒരു മൾട്ടി നാഷണൽ ബിസിനസ് ഗേൾ ആണ് ഞാൻ. എനിക്ക് സംശയങ്ങളില്ല. ഐ എം കോൺഫിഡന്റ് ഇൻ ദിസ് കേസ്. നിരഞ്ജന്റെ ബന്ധങ്ങൾ പല വഴിക്കാണ്. മാഡം, ഇനി ഇതിന്റെ പേരിൽ മറ്റൊരു പ്രശ്നം ഉണ്ടാക്കരുത്. പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്നോ? അത് ഞാൻ ആലോചിച്ചോളാം. പക്ഷേ അതിനു മുൻപ് ഏതൊരു ഡിറ്റക്റ്റീവ് ഏജൻസി നൽകുന്നക്കാളും വലിയ തെളിവ് വേണം. റോസ്മേരിക്ക് ഈ കണ്ണുകൾ കൊണ്ട് നേരിട്ട് കാണണം. പോകുവാനാണ് നിരഞ്ജന്റെ ഫ്ലാറ്റിൽ. എന്താ വേണ്ടേ? നന്നായി. അപ്രതീക്ഷിതമായ മാഡത്തിന്റെ ഈ സന്ദർശനം പല പുതിയ തെളിവുകളും നൽകും മാഡത്തിന്. നല്ല ആളാ, ഇതാ ഇതൊക്കെ ഞാൻ ചെയ്തോളാം. ഈ പാലം കുടിക്ക്. അയ്യോ, എനിക്ക് വേണ്ട. ദേ, മാമ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാ, ലക്ഷ്മി അടുത്ത് ശ്രദ്ധിച്ചോളണോന്ന്. കുടിക്ക്. സാറിനെ കൂടി ചായ എടുക്കുന്നുമായ. ഗുഡ് മോർണിംഗ്. നിരഞ്ജൻ എവിടെ പോയി ഉണിമായ? സാറിന് റെക്കോർഡിംഗ് ഉണ്ടെന്ന് തോന്നുന്നു. തോന്നല്ലേ ഉള്ളൂ, ചോദിക്കണ്ട ഇതൊക്കെ. ഇത് മനസ്സിലായില്ല. ഞാൻ കല്യാണി, ഇവിടുത്തെ സെർവന്റാ. ഓ, സെർവന്റ് ഒന്നുമല്ല, ബന്ധുവാ. എനിക്ക് കൂട്ടിന് ആശുപത്രി പോവാനൊക്കെ ആയിട്ട്. ഓ, കല്യാണിക്ക് എന്നെ അറിയോ? അറിയാം, സ്വാമിയാർമ്മ അടുത്ത് വന്നപ്പോ കണ്ടിട്ടുണ്ട്, കുറെ കേട്ടിട്ടുണ്ട്. ഗുഡ്. പിന്നെ എങ്ങനെയുണ്ട് ചെന്നൈയിലെ ജീവിതമൊക്കെ? സുഖമായിട്ട് പോകുന്നോ? നിരഞ്ജൻ മലയാളി അനന്നേ ഉള്ളൂ, ഈ ചെന്നൈ നഗരത്തിന്റെ മുക്കും മൂലയും അറിയാം. കൊണ്ടുപോകാൻ പറയായിരുന്നില്ലേ പുറത്തൊക്കെ? ഞങ്ങൾ പോയിരുന്നു. ഇനി കാണാൻ ഒരു സ്ഥലവും ബാക്കിയില്ല ചെന്നൈയിൽ. വന്നിട്ട് രണ്ടാഴ്ചയല്ലേ ആയുള്ളൂ, ഇനി സമയമുണ്ടല്ലോ പോവാൻ. നാട്ടിന്
നിരഞ്ജന്റെ അമ്മയൊക്കെ വന്നിരുന്നു കൊണ്ടാക്കാൻ അല്ലേ? അമ്മ ആ അമ്മയൊക്കെ ഇനി ലക്ഷ്മി അടുത്തിട്ട് പ്രസവം അടുപ്പിച്ച് വന്നാ മതിയല്ലോ. ഓക്കേ ആ ഉണിമായ, നിരഞ്ജൻ വരുമ്പോ ഞാൻ തിരക്കീന്ന് പറയണം. പിന്നെ ശരീരം ശ്രദ്ധിക്കണം. പൊട്ടിക്കല്യാണം. നീ എന്തിന് റോസിനോട് ഇങ്ങനൊക്കെ പറയാൻ പോയത്? മനപ്പൂരം തന്നെയാ, അവളൊന്നും ഞെട്ടട്ടെ ലക്ഷ്മി എടുത്തി. പക്ഷെ ഹരിസാനോട് ഇതൊന്നും പറയാൻ പോന്ന. ഗായകൻ മാത്രമല്ല നിരഞ്ജൻ, ഹിസ് എ ഗ്രേറ്റ് ആക്ടർ. എന്റെ തന്നെ ആൽബങ്ങളിൽ പാടി അഭിനയിക്കുമ്പോ പോലും ഇത്രയും ഭാവങ്ങൾ ഉള്ളിൽ ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റിയിട്ടേയില്ല. സാർ ഇത് എന്തുദ്ദേശിച്ച് എങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു വശത്തു നിന്ന് പ്രശ്നങ്ങൾ ഒതുക്കി വരുമ്പോ സാറ് പുതിയതോരോന്ന് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പൂർണ്ണമായിട്ടും എന്നെ അവോയ്ഡ് ചെയ്യണമെന്നുള്ള ഉദ്ദേശം നിരഞ്ജന്റെ മനസ്സിൽ ഇല്ല എന്ന് ഷുവറാണ്. അല്ല, അതിന് നിരഞ്ജന് കഴിയുകയില്ല. അങ്ങനെ ഒരു ദുരുദ്ദേശം മനസ്സിൽ ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ണിമായ ഫ്ലാറ്റിലുള്ള കാര്യം ഞാൻ അറിയണമെന്നേ നിരഞ്ജൻ ആഗ്രഹിക്കുമായിരുന്നുള്ളൂ. പിന്നെ എന്തിന് ഉണ്ണിമായ സാർ ഇവിടേക്ക് കൊണ്ടുവന്നു? മാഡത്തിനോടൊന്നും പറയാതിരുന്നു? അതാണ് എനിക്കും ഉത്തരം കിട്ടാത്ത ചോദ്യം. ഒരു വിധത്തിലും പിടി കിട്ടണില്ല നിരഞ്ജനെ. മാഡം, എന്റെ മനസ്സിലെ ബലമായ സംശയം മാഡവുമായുള്ള വിവാഹത്തിന് സാറിന് താല്പര്യം ഇല്ലാന്ന് തന്നെയാണ്. ആദ്യം നിശ്ചയിച്ച വിവാഹ സമയം മുടക്കിയത്, പിന്നീടുണ്ടായ സ്വഭാവമാറ്റം, ഇതിനെല്ലാം പുറമെ ഇപ്പോ ഉണ്ണിമായയും. ഇതിൽ നിന്നൊക്കെ നിരഞ്ജൻ സാറിന്റെ താല്പര്യക്കുറവല്ലാതെ പിന്നെന്താ മനസ്സിലാക്കേണ്ടത്? എത്രയും വേഗം എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ സംഗതിയാകെ രൂക്ഷമാവും. പക്ഷേ മാഡത്തിന്റെ എടുത്തുചാടിയുള്ള ചോദ്യം ചെയ്യലാവരുത് സാറിനോട് ഉണ്ടാകേണ്ടത്. പതുക്കെ ചോദിച്ച് മനസ്സിലെ ഉള്ളുകളികൾ പുറത്തെടുക്കണം. ഇനി എന്താ ചെയ്യേണ്ടെന്ന് എനിക്കറിയാം. ഒന്നും അറിയില്ല ലക്ഷ്മി എടുത്തിക്ക്. ഞാൻ പറഞ്ഞില്ലേലും അത് റോസ് പറഞ്ഞ് നിരഞ്ജൻ സാർ അറിയും. അല്ലെങ്കിലും നിരഞ്ജൻ സാറിനോട് എനിക്ക് കള്ളം പറയാൻ പറ്റില്ല. കല്യാണി, ഹരിസാർ വന്നു തോന്നു. ദേ, ഞാൻ പറഞ്ഞത് ഓർമ്മ വേണം. സത്യസന്ധത കാണിച്ച് ജീവിതം പാഴാക്കരുത്. എന്തുപറ്റി ഉണ്ണിമായ? എന്താ മുഖം വല്ലാതിരിക്കുന്നത്? അസുഖം വല്ലതും? ഒന്നുമില്ല സർ. ഉണ്ണിമായ വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു. ചെക്കപ്പിനാണെങ്കിൽ അപ്പോയിന്റ്മെന്റ് കിട്ടിയിട്ടുമില്ല. നമുക്ക് തൽക്കാലം വേറെ ഏതെങ്കിലും ഡോക്ടറെ കണ്ടാലോ? എനിക്കൊരു കുഴപ്പമില്ല സർ. സാറിന് വെറുതെ തോന്നുന്നതാ. എന്തായാലും ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് വരട്ടെ. എന്നിട്ട് ആ പി ആർ ഒയെ വിളിച്ച് അപ്പോയിന്റ്മെന്റിന്റെ കാര്യം ഒന്ന് ചോദിക്കാം. സാർ, എന്താ? അത് പിന്നെ സാറ് പോയി ചോദിക്കാനൊന്നും നിൽക്കണ്ട. ഇന്ന് ഹലോ നിരഞ്ജൻ, ഇപ്പൊ ഫ്ലാറ്റിൽ എത്തിയതേ ഉള്ളൂ അല്ലേ? താൻ കാര്യം പറയും. പറയാ, പക്ഷേ
അത് ഇപ്പോഴല്ല, നാളെ. നാളെ തന്നെ എനിക്ക് നിരഞ്ജനെ കാണണം. ചിലത് തീരുമാനിക്കാനുണ്ട്. റോസായിരുന്നു, നാളെ ഒന്ന് കാണുന്നു. ഉണ്ണിമായി എന്താ പറയാൻ വന്നത്? അത് ഇന്നിവിടെ റോസ് വന്നിരുന്നു. എന്നെയും കല്യാണിയും കണ്ടു. എന്ത് പറ്റി നിരഞ്ജൻ? മുഖത്തൊരു വെള്ളായ്മ. ഇസ് എനിതിങ് റോങ്? താൻ ഫ്ലാറ്റിൽ വന്നിരുന്ന കാര്യം അറിഞ്ഞു. ആര് പറഞ്ഞു? പറയേ, താൻ എന്തിനാ എന്നെ വിളിപ്പിച്ചത്? ഞാൻ ചോദിച്ചതിനുള്ള മറുപടി ആദ്യം പറയൂ നിരഞ്ജൻ. ആരാ പറഞ്ഞത് ഞാൻ ഫ്ലാറ്റിൽ വന്നിരുന്നു? ഉണ്ണിമായ എന്ന പേരാണ് റോസ് കേൾക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഉണ്ണിമായ തന്നെയാണ് പറഞ്ഞത്. സമ്മതിച്ചല്ലോ. ഇനി അങ്ങനെ ഒരു പെണ്ണും ആ ഫ്ലാറ്റിൽ ഉണ്ടായിരുന്നില്ലെന്ന് പറയുമോ? എന്നായിരുന്നു എന്റെ പേടി. ഒരു സാവകാശം വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോ അത് മറ്റൊരത്തിയെ കൂടെ കൊണ്ടുവന്ന് താമസിപ്പിക്കാനാണെന്ന് പ്രതീക്ഷിച്ചില്ല. ഉണ്ണിമായെ ഞാൻ ഫ്ലാറ്റിൽ കൊണ്ടുവന്നതിന്റെ പേരിലാണ് ഈ പ്രയോഗമെങ്കിൽ അത് വേണ്ട. അതെന്റെ തീരുമാനമാണ്. എങ്കിൽ ഞാൻ എന്റെ തീരുമാനം പറയാം. 24 മണിക്കൂർ സമയം ഞാൻ തരും. അതിനുള്ളിൽ ഭാവിയെക്കുറിച്ച് കൃത്യമായ ഒരു മറുപടി എനിക്ക് കിട്ടിയിരിക്കണം. റെക്കോർഡിംഗ് കഴിഞ്ഞപ്പോ കുറച്ച് വൈകി. കല്യാണി എവിടെ? അവളിവിടെ എവിടെ ഉണ്ടായിരുന്നു. ഉറുമ്പിന്റെ സ്വഭാവമാണല്ലോ, അടങ്ങിയിരിക്കല്ല, എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടേയിരിക്കും. കല്യാണി ആയതുകൊണ്ടല്ലേ സ്വാമിയാർ മഠത്തിൽ അമ്മയുടെ കൂടെ പിടിച്ചു നിൽക്കുന്നേ. അല്ലെങ്കിൽ അമ്മ എന്നെ ഓടിച്ചു വിട്ടേനെ. സാറ് ഫ്രഷ് ആയിട്ട് വാ, ആഹാരം കഴിച്ചില്ലല്ലോ. ഏയ്, ഇല്ല, സ്വന്തം വീട്ടിൽ നല്ല രുചിയുള്ള ഭക്ഷണം ഉള്ളപ്പോ ആരെങ്കിലും ഹോട്ടലിൽ നിന്ന് കഴിക്കോ. എന്തൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങള്? എല്ലാം കല്യാണിയുടെ പരീക്ഷണങ്ങളാണോ? താൻ കഴിച്ചില്ലേ? ഇല്ല, സാറ് വന്നിട്ട് കഴിക്കാന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞിട്ടില്ലേ ഉണ്ണിമായി, ഭക്ഷണത്തിന്റെ കാര്യത്തിൽ എന്നെ കാത്തിരിക്കണ്ട. വെറുതെ വിശന്നിരുന്ന ശരീരത്തിന് കേടല്ലേ? അതെ, ഭർത്താവിന് ഭക്ഷണം ഉണ്ടാക്കി വെച്ച് പാതിരാത്രി വരെ കാത്തിരുന്നാലും ഭാര്യമാർക്ക് വിശക്കില്ല, ഒരസുഖവും ഭാര്യയില്ല. അത് സാറിന് അറിയാൻ വയ്യാഞ്ഞിട്ടാ. കല്യാണി, നിനക്ക് നാവ് കുറച്ച് കൂടുന്നുണ്ട്. അയ്യോ, ഇത് ഞാൻ പറഞ്ഞതല്ല, പാർട്ടി ചെന്നതാ. എന്തായാലും സംഗതി സത്യമല്ലേ? ലക്ഷ്മി അടുത്തേക്ക് നേരെ ഇത്രയായിട്ടും ഒരല്പെങ്കിലും വിശന്നോ? ഒന്ന്
പോടി അവിടുന്ന്. എങ്കിൽ പിന്നെ ഫ്രഷ് ആവുന്നത് പിന്നീടാവാം. ഇനി ഞാൻ കാരണം താൻ വിശന്നിരിക്കണ്ട. കല്യാണി, നീയും ഇരിക്ക്. എനിക്കൊന്ന് കുളിക്കണം, അല്ലെങ്കിലും എനിക്ക് ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നതാ ഇഷ്ടം. ലക്ഷ്മി എടുത്തി എന്നെ കാത്തിരിക്കണ്ട, കഴിച്ചോളൂ കേട്ടോ. ഞാൻ കുളിക്കാൻ കയറുക. കൊള്ളാലോ, എല്ലാം നന്നായിട്ടുണ്ട്. എല്ലാം ഞാനുണ്ടാക്കിയതാ. സംഗതിയൊക്കെ അസലായിട്ടുണ്ട്, പക്ഷെ മേലിൽ ഇത് ആവർത്തിക്കരുത്. വേറൊന്നും കൊണ്ടല്ല, ശരീരം അനങ്ങരുതെന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നേ. എനിക്കൊന്നുമില്ല. ഒന്നും ഉണ്ടാകരുതെന്ന് തന്നെയല്ലേ നമ്മൾ പ്രാർത്ഥിക്കുന്നേ. എന്തായാലും നാളെ ഇവിടുത്തെ ഹോസ്പിറ്റൽ അപ്പോയിൻമെന്റ് കിട്ടിയിട്ടുണ്ട്. ചെക്കപ്പ് കഴിയട്ടെ, പിന്നെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം. എന്തായി സർ? ടെസ്റ്റ് റിസൾട്ടുകൾ വന്നിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ വെയിറ്റ് ചെയ്യിക്കുന്നേ. എന്തോ ഇതിലുള്ളിലിരുന്നിട്ട് വല്ലാത്തൊരസ്വസ്ഥത. ഓക്കെ, ഒന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതിയായിരുന്നു. മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ആകുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാ. എക്സ്ക്യൂസ് മീ സർ, പ്ലീസ് ഫിൽ അപ് ദിസ് ഫോം. നീങ്കത്താൻ